വാഷിംഗ് മെഷീൻ രണ്ട് ടൈപ്പിലാണ് വരുന്നത്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും. ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ തന്നെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ എന്നിങ്ങനെ 3 ടൈപ്പിലുള്ള വാഷിംഗ് മെഷീനാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. നമ്മളൊരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഡൗട്ടാണ് ഈ 3 ടൈപ്പിൽ, ഈ 3 എണ്ണത്തിൽ ഏത് ടൈപ്പ് നമ്മൾ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഈ 3 ടൈപ്പ് വാഷിംഗ് മെഷീനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഈ 3 ടൈപ്പ് വാഷിംഗ് മെഷീൻ്റെയും വർക്കിംഗ് എങ്ങനെയൊക്കെയാണ്, ഈ 3 ടൈപ്പ് വാഷിംഗ് മെഷീനിൽ നിന്നും നമുക്ക് ഒരേ വാഷിംഗ് ക്വാളിറ്റിയാണോ കിട്ടുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വാഷിംഗ് മെഷീനെക്കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും മാറുന്നതായി. വാഷിംഗ് മെഷീനിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഏത് ടൈപ്പ് വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന വർക്കിംഗ് ഏരിയയിൽ 3 പിന്നിൻ്റെ ഒരു പ്ലഗ് കണക്ഷൻ ഉണ്ടായിരിക്കണം. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ 16 ആംസിൻ്റെ അത് പവർ പ്ലഗ് കണക്ഷൻ ആയിരിക്കണം. അതുപോലെ തന്നെ വാഷിംഗ് മെഷീന് വേണ്ടി തന്നെ ഒരു ടാപ്പ് കണക്ഷൻ ഉണ്ടായിരിക്കണം. വാഷിംഗ് മെഷീനിൽ നിന്നും വേസ്റ്റ് വെള്ളം ഡ്രെയിനേജ് ഓസ് വഴി പുറത്തേക്ക് കളയാനായിട്ട് ഒരു സൗകര്യം ഉണ്ടായിരിക്കണം. ഈ 3 ഓപ്ഷനുകൾ ഏത് ടൈപ്പ് വാഷിംഗ് മെഷീൻ ആണെങ്കിലും അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന വർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരിക്കും. ഏതൊരു വാഷിംഗ് മെഷീൻ്റെയും വാഷിംഗ് കപ്പാസിറ്റി പറയുന്നത് ഡ്രൈ ആയിട്ടുള്ള ക്ലോത്തിൻ്റെ വെയിറ്റാണ്. എന്ന് പറഞ്ഞാൽ വാഷ് ചെയ്യാനെടുക്കുന്ന വെള്ളത്തിൻ്റെ വെയിറ്റ് പ്രശ്നമല്ല, ഡ്രൈ ക്ലോത്തിൻ്റെ മാത്രം വെയിറ്റാണ് 6.5 kg, 7 kg, 8 kg മെഷീൻ എന്നിങ്ങനെയൊക്കെ പറയുന്നത്. വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് വാഷിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു മെഷീൻ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഒരു 4-5 പേരുള്ള ഫാമിലി ആണെങ്കിൽ 6.5 കിലോ അല്ലെങ്കിൽ 7 കിലോ കപ്പാസിറ്റി ഉള്ള മെഷീൻ മതിയാകും. വീട്ടിലെ ആളുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിലോ ബ്ലാങ്കറ്റ് പോലുള്ള കട്ടിയുള്ള ക്ലോത്ത് വാഷ് ചെയ്യാനുണ്ടെങ്കിലോ ഒരു 8 kg അല്ലെങ്കിൽ 9 kg മെഷീൻ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലേക്ക് കടക്കാം. ഈ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് ഈ കാണുന്നത് പോലെ ഫുൾ ഫൈബർ ബോഡിയിലായിരിക്കും വരുന്നത്. 6.5 കിലോ മുതൽ 8 കിലോ വരെയുള്ള വാഷിംഗ് കപ്പാസിറ്റി ഉള്ള സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളാണ് സാധാരണയായി വീടുകളിലേക്ക് ഉപയോഗിച്ച് വരാറ്. ചില കമ്പനികളുടെ ആകട്ടെ 10, 11, 14 കിലോ വരെയുള്ള സെമി വാഷിംഗ് മെഷീനുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് ഈ കാണുന്നത് പോലെ 2 ടബ് വരുന്നുണ്ട്. വലുത് വാഷ് ടബും ചെറുത് സ്പിൻ ടബും. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ്റെ വർക്കിംഗ് കൺട്രോൾ ചെയ്യുവാനായി ഈ കാണുന്നത് പോലെ 3 അല്ലെങ്കിൽ 4 ടൈമറുകൾ ഉണ്ടായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ ക്ലോത്ത് അലക്കി അലമ്പി പിഴിഞ്ഞെടുക്കാനായിട്ട് ഇടയ്ക്ക് ഒരാൾ അതിൻ്റെ അടുത്ത് നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ക്ലോത്ത് വാഷ് ചെയ്തെടുക്കാനായി ക്ലോത്ത് ഇതിൻ്റെ വാഷ് ടബിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം സോപ്പ് പൗഡർ അല്ലെങ്കിൽ ലിക്വിഡ് അതിൻ്റെ മുകളിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ടാപ്പ് ഓൺ ചെയ്യുമ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന ഇൻലെറ്റ് ഹോസ് വഴി ഇതിൻ്റെ വാഷ് ടബിലേക്ക് വെള്ളം ചാടുന്നതായി കാണാം. ഇതിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ തൊട്ട് മുകളിൽ വെള്ളത്തിൻ്റെ ലെവലാകുമ്പോൾ ടാപ്പ് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ക്ലോത്തിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ ലെവൽ ആകുമ്പോഴാണ് ടാപ്പ് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. വെള്ളത്തിൻ്റെ ലെവൽ കുറച്ച് കൂടിയാലും പ്രശ്നമില്ല, കുറയാതെ നോക്കണം. ഇത്രയും ചെയ്തതിന് ശേഷം മാത്രമാണ് പ്ലഗ് ഓൺ ചെയ്യേണ്ടതുള്ളൂ. അതിനുശേഷം വാഷിംഗ് മെഷീനിൽ കാണുന്ന ഫസ്റ്റ് ടൈമറാണ് അതിൻ്റെ പ്രോഗ്രാം ടൈമർ. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ കട്ടി അനുസരിച്ച് പ്രോഗ്രാം സെറ്റ് ചെയ്യാം. രണ്ടാമത് കാണുന്ന ടൈമറാണ് വാഷ് ടൈമർ. 15 മിനിറ്റ് ആയിരിക്കും വാഷിംഗ് ടൈം. ചില മോഡലുകളിൽ ഈ ടൈമറിൽ തന്നെ 40 മിനിറ്റ് സോക്കിങ് കൂടി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ അലക്കുന്നതിന് മുമ്പ് ക്ലോത്ത് കുതിർത്തിയിട്ട് അലക്കിയെടുക്കാം. അപ്പോൾ വാഷ് ടൈമറിൽ ടൈം തിരിച്ചു കൊടുക്കുക. ആ സമയത്ത് വാഷിംഗ് നടക്കുന്നതായി കാണാം. സെമി വാഷിംഗ് മെഷീനിൽ വാഷിംഗ് നടക്കുന്നത് ഇതിൻ്റെ വാഷ് ടബിൻ്റെ അടിഭാഗത്തായി കാണുന്ന റൗണ്ടിലുള്ള അജിറ്റേറ്റർ ആൻറ്റി ക്ലോക്ക് വൈസിൽ വലത്തേക്കും ഇടത്തേക്കും റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ്. ഈ സമയത്ത് ക്ലോത്ത് അതിൽ കിടന്ന് തിരിയുകയും മറിയുകയും ചെയ്യുമ്പോൾ ഈ അജിറ്റേറ്ററിലും ടബിൻ്റെ സൈഡുകളിലും സ്ക്രബ് ചെയ്തിട്ടാണ്, എന്ന് വെച്ചാൽ ഉരഞ്ഞിട്ടാണ് വാഷിംഗ് നടക്കുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് വാഷിംഗ് ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. സെമി വാഷിംഗ് മെഷീനുകൾക്ക് വാഷിംഗ് ക്വാളിറ്റി ഒട്ടും ഇല്ല എന്നല്ല പറഞ്ഞത്. സെമി വാഷിംഗ് മെഷീൻ്റെ വാഷിംഗ് ടബ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കിൻ്റെ ടബ് സ്റ്റീലാണ് വരുന്നത്. ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ടബിനേക്കാൾ സ്റ്റീൽ ഡ്രം വരുന്ന ടബുകൾക്കാണ് വാഷിംഗ് ക്വാളിറ്റി കുറച്ചുകൂടി കൂടുതൽ.
സെമി വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്ത് നമ്മൾ തിരിച്ച് കൊടുത്തിരിക്കുന്ന ടൈമർ ഓട്ടോമാറ്റിക്കായി റിവേഴ്സ് വന്ന് ഓഫ് ആവുന്നതായി കാണാം. അതിനുശേഷം വാഷ് ചെയ്ത വെള്ളം പുറത്തേക്ക് കളയണം. അതിനായിട്ട് മൂന്നാമത് വരുന്ന ടൈമറിൽ ഡ്രെയിൻ എന്ന ഓപ്ഷനിലേക്ക് തിരിച്ചു കൊടുക്കുക. ഈ സമയത്ത് വെള്ളം പുറത്തേക്ക് പോകാൻ തുടങ്ങും. ശ്രദ്ധിക്കുക, ഇതിനായിട്ട് കണക്റ്റ് ചെയ്തിരിക്കുന്ന ഔട്ട്ലെറ്റ് ഹോസ് തറയുടെ ലെവലിൽ തന്നെ കിടക്കണം. കുറച്ച് ഹൈറ്റിലാണ് കിടക്കുന്നതെങ്കിൽ വെള്ളം പുറത്തേക്ക് പോകില്ല. അപ്പോൾ ഇതിനകത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് അലമ്പി പിഴിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് പൗഡർ ആഡ് ചെയ്യാതെ ഇപ്പോൾ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ ഒന്നും കൂടി ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് അലമ്പി കിട്ടും. അതിനുശേഷം ക്ലോത്ത് വാഷ് ടബിൽ നിന്നെടുത്ത് സ്പിൻ ടബിലേക്ക് മാറ്റി ഉണക്കിയെടുക്കുക. ഉണക്കുക എന്ന് പറയുമ്പോൾ 100% ഉണക്കാൻ ഒരു വാഷിംഗ് മെഷീനിലും സാധിക്കില്ല. പിഴിഞ്ഞ് വെള്ളം കളഞ്ഞെടുക്കാൻ മാത്രമാണ് സാധിക്കുകയുള്ളൂ. സ്പിൻ ചെയ്തെടുക്കാനായി ക്ലോത്ത് വാഷിംഗ് ടബിൽ നിന്നും സ്പിൻ ടബിലേക്ക് എടുത്തിടുക. സെമി ഓട്ടോമാറ്റിക്കിൻ്റെ കപ്പാസിറ്റി പറയുന്നത് വാഷിംഗ് ടബിൻ്റെയാണ്. സ്പിൻ ടബ് ചെറുതായിരിക്കും. വാഷ് ചെയ്യാനായി കൂടുതൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ ചിലപ്പോൾ 2 പ്രാവശ്യമായിട്ടായിരിക്കും സ്പിൻ ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്പിൻ ടബിലേക്ക് ക്ലോത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഡോർ അടയ്ക്കുക. അതിനുശേഷം 4ാമത് കാണുന്ന സ്പിൻ ടൈമർ തിരിച്ച് ടൈം സെറ്റ് ചെയ്യുക. മാക്സിമം 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് വരെ ആയിരിക്കും സ്പിൻ ടൈം. ടൈമർ തിരിച്ചു കഴിയുമ്പോൾ സ്പിൻ ടബ് സ്പീഡിൽ കറങ്ങുകയും ക്ലോത്തിലെ വെള്ളം പോയി പിഴിഞ്ഞ് കിടക്കുകയും ചെയ്യും. ടൈമർ തന്നെ റിവേഴ്സ് വന്ന് ഓഫ് ആവുകയും ചെയ്യും. ഈ സമയത്ത് ക്ലോത്ത് നമുക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് സെമി വാഷിംഗ് മെഷീൻ്റെ വർക്കിംഗ് വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കിനെ അപേക്ഷിച്ച് കുറച്ച് വാഷിംഗ് ക്വാളിറ്റി കുറവാണെന്നും ഇത് സെമി ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യിപ്പിക്കാൻ ഒരാൾ അടുത്ത് നിൽക്കണമെന്നും ഒഴിച്ചു നിർത്തിയാൽ ഇതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസിനെ കുറിച്ച് നോക്കാം. സെമി വാഷിംഗ് മെഷീനുകൾക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് ഇലക്ട്രോണിക് പാർട്സുകളുടെ എണ്ണം കുറവായതിനാൽ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കുറവായിരിക്കും. അതുപോലെ തന്നെ മെയിൻ്റെനൻസ് കോസ്റ്റും കുറവായിരിക്കും. ടാപ്പ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിലും ബക്കറ്റിൽ നിന്നും ഡയറക്റ്റ് വെള്ളമൊഴിച്ച് സെമി വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. സെമി വാഷിംഗ് മെഷീൻ ഫുൾ ഫൈബർ ബോഡി ആയതിനാൽ തുരുമ്പ് പിടിക്കുമെന്നൊരു പേടി വേണ്ട. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ സ്റ്റാർട്ടിംഗ് വരുന്ന മോഡലുകൾക്ക് ഏകദേശം 8000 രൂപ മുതൽ പ്രൈസിങ് വരുന്നുണ്ട്. കപ്പാസിറ്റി മാറുന്നതും കമ്പനി മാറുന്നതും അനുസരിച്ച് പ്രൈസിങ്ങിൽ വ്യത്യാസം വരും. 2 ഇയർ ഫുൾ വാറണ്ടിയും 5 ഇയർ വാഷ് മോട്ടർ വാറണ്ടിയുമാണ് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾക്ക് വരുന്നത്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ കുറിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലേക്ക് കടക്കാം. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 2 ടൈപ്പിലാണ് വരുന്നത്. മുകളിൽ നിന്നും ക്ലോത്ത് ലോഡ് ചെയ്യാൻ പാകത്തിനുള്ള ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഫ്രണ്ടിൽ നിന്നും ക്ലോത്ത് ലോഡ് ചെയ്യാൻ പാകത്തിനുള്ള ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനും. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ പോലെ ഒരാളിടയ്ക്ക് അടുത്ത് നിൽക്കേണ്ട ആവശ്യം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾക്ക് വരുന്നില്ല. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലായാലും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിലായാലും ക്ലോത്ത് ലോഡ് ചെയ്ത് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം എടുക്കുന്നത് മുതൽ സോക്ക്, വാഷ്, റിൻസ്, സ്പിൻ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി മെഷീൻ തന്നെയായിരിക്കും ചെയ്യുന്നത്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ഈ കാണുന്ന പോലെ ഫുൾ മെറ്റൽ ബോഡി ആയിരിക്കും വരുന്നത്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ 6 കിലോ മുതൽ 8, 9, 10 കിലോ വരെ കപ്പാസിറ്റി വരുന്ന മെഷീനുകൾ പല കമ്പനികൾക്കും മാർക്കറ്റിൽ ലഭ്യമാണ്. സെമി വാഷിംഗ് മെഷീൻ പോലെയല്ല ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് വാഷും സ്പിന്നും എല്ലാം ചെയ്യാനായി ഒറ്റ ടബാണ് വരുന്നത്. ഈ കാണുന്നത് പോലെ അത് സ്റ്റീൽ ടബായിരിക്കും. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ കൺട്രോൾ ചെയ്യാനായി ഒറ്റ പാനൽ ബോർഡായിരിക്കും വരുന്നത്. അത് ബട്ടൺ ടൈപ്പോ ടച്ച് ടൈപ്പോ ആയിരിക്കും. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് ആവശ്യത്തിന് ക്ലോത്ത് ലോഡ് ചെയ്തതിന് ശേഷം പാനലിലെ പവർ ബട്ടൺ ഓൺ ആക്കിയതിന് ശേഷം പ്രോഗ്രാം എന്ന ബട്ടൺ ഞെക്കി മെഷീനിൽ ലോഡ് ചെയ്തിരിക്കുന്ന ക്ലോത്തിന് അനുസരിച്ചുള്ള പ്രോഗ്രാം സെറ്റ് ചെയ്യുക. ഡിറ്റർജൻറ്റ് ആഡ് ചെയ്യാനായിട്ടുള്ള ട്രേ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് വരുന്നുണ്ട്. അവിടെ സോപ്പ് പൗഡർ അല്ലെങ്കിൽ ലിക്വിഡ് ആഡ് ചെയ്യുക. ശേഷം സ്റ്റാർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ അടുത്ത് നിൽക്കേണ്ട കാര്യമില്ല. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ടാപ്പ് ഓഫ് ചെയ്തിടേണ്ട കാര്യമില്ല. അത് നമുക്ക് ഫുൾ ടൈം ഓൺ ചെയ്തിടാം. ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുന്നത് മുതൽ സോക്ക്, വാഷ്, റിൻസ്, സ്പിൻ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ തന്നെ ചെയ്യും. ഈ ഫുൾ ഫംഗ്ഷൻ മെഷീൻ ചെയ്യുന്നതിനായിട്ടുള്ള ടൈമിംഗ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നതായിരിക്കും. സെമി ഓട്ടോമാറ്റിക്കിൻ്റെ പോലെ തന്നെയുള്ള വാഷിംഗ് ടെക്നോളജിയാണ് ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിനും ഉള്ളത്. പക്ഷേ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾക്ക് പ്ലാസ്റ്റിക് ടബും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾക്ക് സ്റ്റീൽ ടബും ആയതിനാൽ സെമി വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനായിരിക്കും വാഷിംഗ് ക്വാളിറ്റി കൂടുതൽ. 2 വർഷം മുതൽ 4 വർഷം വരെ ഫുൾ വാറണ്ടിയും 10 വർഷം വരെ മോട്ടോർ വാറണ്ടിയുമുള്ള ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഏകദേശം 13,500, 14,000 രൂപ മുതലാണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. കമ്പനി മാറുന്നതനുസരിച്ചും കപ്പാസിറ്റി കൂടുന്നതനുസരിച്ചും വിലയിൽ വ്യത്യാസം വരും. സെമി വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് വാഷിംഗ് ക്വാളിറ്റി കൂടുതൽ കിട്ടുമെന്നതും
വർക്ക് ചെയ്യിപ്പിക്കാനായി ഒരാൾ എപ്പോഴും അടുത്ത് നിൽക്കേണ്ടതില്ല എന്നതുമാണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ബെനിഫിറ്റ്. നിങ്ങൾക്കിപ്പോൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെയും സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെയും കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിലേക്ക് കടക്കാം. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീന് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ പോലെ തന്നെ മെറ്റൽ ബോഡി ആയിരിക്കും വരുന്നത്. 6 കിലോ മുതൽ ഒരു 8, 8.5, 9.5 കിലോ വരെയുള്ള മെഷീനുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. വാഷ്, റിൻസ്, സ്പിൻ ഇതെല്ലാം ചെയ്യാനായി ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനും ഒറ്റ സ്റ്റീൽ ടബായിരിക്കും വരുന്നത്. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ കൺട്രോൾ ചെയ്യാനായി ടോപ്പ് ലോഡിൽ കണ്ട പോലെ ഒരു പാനൽ ബോർഡാണ് വരുന്നത്. ഓൺ ഓഫ് ചെയ്യാനായി ബട്ടൺ അല്ലെങ്കിൽ ടച്ച് പാഡ് ആയിരിക്കും. പ്രോഗ്രാം സെറ്റ് ചെയ്യാനായി നോബായിരിക്കും വരുന്നത്. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ ക്ലോത്ത് ലോഡ് ചെയ്തതിന് ശേഷം ഡിറ്റർജൻറ്റ് ആഡ് ചെയ്യാനുള്ള ട്രേയിൽ സോപ്പ് പൗഡർ അല്ലെങ്കിൽ ലിക്വിഡ് ആഡ് ചെയ്ത ശേഷം മെഷീനിൽ പ്രോഗ്രാം സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കിയാൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പോലെ തന്നെ ആവശ്യത്തിന് വെള്ളം എടുക്കുകയും സോക്ക്, വാഷ്, റിൻസ്, സ്പിൻ ഇതെല്ലാം ഡിസ്പ്ലേയിൽ വരുന്ന ടൈമിനുള്ളിൽ ഓട്ടോമാറ്റിക്കായി തന്നെ മെഷീൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ്റെ വാഷിംഗ് ടെക്നോളജി തികച്ചും വ്യത്യസ്തമാണ്. സെമി വാഷിംഗ് മെഷീനിലും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലും പൾസേറ്റർ റൊട്ടേറ്റ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ അതിൻ്റെ സ്റ്റീൽ ഡ്രം ആണ് വലത്തേക്കും ഇടത്തേക്കും റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് അതിൽ കിടക്കുന്ന ക്ലോത്ത് കല്ലിൽ അടിച്ച് വാഷ് ചെയ്യുന്നത് പോലെ തന്നെ ഡ്രമ്മിൽ അടിച്ചാണ് വാഷ് ചെയ്യുന്നത്. ഈ ഒരു ടെക്നോളജിയെ ടംബിൾ വാഷ് എന്നാണ് പറയുന്നത്. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ അഡീഷണൽ ഒരു ഹീറ്റർ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചൂടും വെള്ളത്തിലും വാഷ് ചെയ്യാവുന്നതാണ്. ഈ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ്റെ ചൂടുവെള്ളം ഉപയോഗിച്ചുള്ള വാഷിങ്ങും ടംബിൾ വാഷ് ടെക്നോളജി ആയതുകൊണ്ട് വാഷിംഗ് ക്വാളിറ്റിയും വളരെ മികച്ചതാണ്. പിന്നെ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ ഒരു പമ്പ് മോട്ടർ കൂടി വരുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കഴിഞ്ഞുണ്ടാകുന്ന വേസ്റ്റ് വെള്ളം പുറത്തേക്ക് പോകാനുള്ള ഡ്രെയിനേജ് ഹോസ് കുറച്ച് ഹൈറ്റിലാണ് കിടക്കുന്നതെങ്കിലും ഈ പമ്പ് മോട്ടർ ഉപയോഗിച്ച് വെള്ളം വളരെ ഈസിയായി തന്നെ പുറത്തേക്ക് പോകും. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീന് RPM കൂടുതലുണ്ട്. 100% ഉണങ്ങി കിട്ടില്ലെങ്കിലും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് ക്ലോത്ത് സ്പിൻ ചെയ്ത് പിഴിഞ്ഞ് കിട്ടുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനിൽ. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പോലെ തന്നെ ആൾ അടുത്ത് നിൽക്കേണ്ട കാര്യവുമില്ല. സെമി വാഷിംഗ് മെഷീനെയും ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനെയും അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ്റെ ടംബിൾ വാഷ് ടെക്നോളജി ആയതുകൊണ്ട് വാഷിംഗ് ക്വാളിറ്റിയും വളരെ മികച്ചതാണ്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീന് വാട്ടർ കൺസപ്ഷൻ കുറവാണ്. കറണ്ട് കൺസപ്ഷൻ നോക്കുകയാണെങ്കിൽ ഹീറ്റർ കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനായിരിക്കും കൺസപ്ഷൻ കൂടുതൽ. എന്നിരുന്നാൽ കൂടി ഒരു ഫുൾ വാഷിംഗ് സൈക്കിൾ കഴിഞ്ഞാൽ പോലും ഒരു യൂണിറ്റിൽ താഴെയാണ് കറണ്ട് കൺസപ്ഷൻ വരുന്നുള്ളൂ. 2 വർഷം മുതൽ 4 വർഷം വരെ ഫുൾ വാറണ്ടിയും 10 വർഷം വരെ മോട്ടോർ വാറണ്ടിയുമുള്ള ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ മാർക്കറ്റിൽ ലഭ്യമാണ്. ഏകദേശം 22,000 രൂപ മുതലാണ് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൈസിങ് കുറച്ച് കൂടുതലാണെങ്കിലും വാഷിംഗ് ക്വാളിറ്റി നോക്കുമ്പോൾ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും തമ്മിലുള്ള ഡിഫറൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചും നിങ്ങളുടെ ഈ 3 ടൈപ്പിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചും നല്ലൊരു കമ്പനി നോക്കി സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു വീഡിയോയായി വീണ്ടും കാണാം.